ഇപ്പോഴത്തെ കാഴ്ച എന്ന് പറയുന്നത് വാഹനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പക്ഷെ അതിനും അപ്പുറത്തുള്ള ഒരു ഭീകരമായ കാഴ്ച യമുനയിൽ നിന്ന് വെള്ളം നഗരത്തിലേക്ക് കയറുന്നതാണ്. ഈ ഒഴുക്ക് നോക്കൂ, പുഴയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന പോലെ വെള്ളം യമുനയിൽ നിന്ന് അതിശക്തമായി ഒഴുകി ഇവിടെ ISBTയിലേക്കുള്ള റോഡിലേക്ക് കയറുന്നതിൻ്റെ കാഴ്ചയാണിത്. ഞാനിവിടെ വന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇവിടെ ഇങ്ങനെ ശക്തിയായി ഒഴുകി വരുന്നുണ്ടായിരുന്നുള്ളൂ. വെള്ളം റോഡിലൂടെ ഇങ്ങനെ ശക്തിയായി ഒഴുകി വരുന്നത് കൊണ്ടാണ് വാഹനം ഇവിടെ നിർത്തി റിപ്പോർട്ട് ചെയ്യാമെന്ന് കരുതിയത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്ന് മറ്റെവിടേക്കും പോകാത്ത സ്ഥിതിയാണ്. കശ്മീരി ഗേറ്റ് പോലെ തന്നെ ഡൽഹിയുടെ ഒരു ജീവനാഡിയാണ്. ആ ജീവനാഡിയിലൂടെ തൊട്ടടുത്താണ് സുപ്രീം കോടതി ഉള്ളത്. ഇപ്പുറത്ത് ഭരണസിരാ കേന്ദ്രങ്ങളിലേക്കൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട ഇടമാണിത്. ആ ഇടത്തേക്കും വെള്ളം കയറുന്നു എന്നതാണ് കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ നേരത്തെ എൻ്റെ മുട്ടറ്റമാണ് വെള്ളം എങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ അരക്കടുത്തേക്ക് വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു റോഡിലൂടെ വെള്ളം ഇങ്ങനെ അതിശക്തമായി ഒഴുകി വരുന്നു എന്നതിൻ്റെ ഒരു കാഴ്ച എന്നതിനപ്പുറത്തേക്ക് ഡൽഹി നഗരത്തെ പേടിപ്പിക്കുന്ന കാഴ്ചയാണ്. അതാണ് ഇവിടെ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ കാരണം. കുറച്ച് കുഴപ്പത്തിലേക്ക് ചില മേഖലകളിൽ പോകുന്നു. ഇനിയും 4-5 മണിക്കൂർ ഇങ്ങനെ പ്രളയജലം കുത്തിയൊഴുകിയാൽ ഈ കശ്മീരി ഗേറ്റ്, ITO തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ സ്ഥിതി സങ്കീർണമാകും. ഒരുപക്ഷെ കുറച്ചപ്പുറത്തേക്ക് പോയാൽ ആകെ മുങ്ങിപ്പോകുന്ന തരത്തിൽ വെള്ളമുണ്ട്. അണക്കെട്ടൊക്കെ തുറന്ന പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഈ വെള്ളം. ഈ വെള്ളം കഴിഞ്ഞ് 4 മണിക്കൂർ നേരമായി ഇങ്ങനെ ഒഴുകി നഗരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.